ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ആവട്ടെ. ഓക്കെ, സോ വി വെർ ഹാവിംഗ് ദ ഡിസ്കഷൻസ് അബൌട്ട് ദ ടോപ്പിക്സ് ഇൻ അവർ ഫോർത്ത് മൊഡ്യൂൾ. ഡു യു റിമ അറ്റ്ലീസ്റ്റ് റിമെമ്പർ വാട്ട് വെർ ദ കണ്ടൻസ് ഓഫ് അവർ ഫോർത്ത് മൊഡ്യൂൾ? അത് ഓർമ്മയുണ്ടോ? അറ്റ്ലീസ്റ്റ് ഏത് ഭാഗമാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് എന്നുള്ളത്? എയർ സബ്ജക്ട് തരുന്ന കംപ്രസ്സേഴ്സ്. ആ എയർ കംപ്രസേഴ്സ്. ആ നമ്മൾ ഈ സബ്ജക്റ്റ് ME T 206 ഫ്ലൂയിഡ് മെഷീനറി ആയിരുന്നു. ആൻഡ് വി വെർ ഇൻ ടു ദ ഫോർത്ത് മൊഡ്യൂൾ വിത്ത് കണ്ടൻസ് റിലേറ്റഡ് ടു എയർ കംപ്രസേഴ്സ്, ഓർ സിംപ്ലി വി ക്യാൻ സേ കംപ്രസേഴ്സ്, ബിക്കോസ് അപ് ടു ദ തേർഡ് മൊഡ്യൂൾ വി വെർ ഹാവിംഗ് ദ വർക്കിംഗ് ഫ്ലൂയിഡ് ആസ് വാട്ടർ അല്ലേ. നൗ ഫ്രം ദ ടോപ്പിക്സ് സ്റ്റാർട്ടിംഗ് ഫ്രം അവർ ഫോർത്ത് മൊഡ്യൂൾ, ദ വർക്കിംഗ് ഫ്ലൂയിഡ് വിൽ ബി എയർ, ഓർ വിൽ കൺസിഡർ ബേസിക്കലി എയർ ആസ് എൻ ഐഡിയൽ ഫ്ലൂയിഡ്. സോ ജസ്റ്റ് ഇൻഡിക്കേറ്റിംഗ് ദ മൊഡ്യൂൾ ആസ് കംപ്രസേഴ്സ് ഇസ് ഇനഫ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ്സ് വി ആർ മീനിങ് ഇറ്റ്സ് അബൌട്ട് എയർ കംപ്രസേഴ്സ്. സോ ഫോർത്ത് മൊഡ്യൂൾ വാസ് ഡിവൈഡഡ് ഇൻ ടു ബേസിക്കലി 3 parts. ഇഫ് യു റിമെമ്പർ, ഇനീഷ്യലി വി ഹാഡ് ദ ഡിസ്കഷൻസ് ഫോർ റെസിപ്രൊക്കേറ്റിംഗ് എയർ കംപ്രസേഴ്സ്. If I remember correctly, we had completed 3 classes related to reciprocating air compressors. And the second portion of our fourth module, it will be related to centrifugal compressors. And the third one will be axial flow compressors. Now see, reciprocating air compressor and centrifugal compressor both falls under the categorization, just like the categorization that we have studied in the module related to pumps. In the case le nammal enda nammal padichittullathu the topics of pumps we had covered in partly in second module as well as in third module. Adinte case le namukku rendu categorization undayirunnu. One was centrifugal pumps and the other was reciprocating pumps. Similarly, in the topics related to compressors also, we have reciprocating air compressors as well as centrifugal air compressors. Now, reciprocating air compressor nu parna endayirunnu, it was a positive displacement pump, just as we have studied in case of positive displacement pumps. Adhe pole thaniyana reciprocating air compressor positive displacement compressor aanu. Now, what does it mean by positive displacement? Endana positive displacement pump alleng positive displacement compressor nu parna, anyone remembering endayirunnu? The centrifugal components, centrifugal categorization undu, positive displacement categorization undu. Do you remember what was positive displacement? Aarkengilo onnu orthu parayan pattuma? Anyone? ഹലോ, എന്താണ് നിങ്ങൾ സി കൺസിഡർ ദിസ് ഹാസ് ടു ബി ജസ്റ്റ് ഒരു ഒരു റിഫ്രഷിങ് ദ ടോപ്പിക്സ് അവർ എന്ന രീതിയിൽ കൺസിഡർ ചെയ്താൽ മതി. ഇത് എന്താണ് നിങ്ങൾക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത് അത് പറഞ്ഞാൽ മതി. എന്താണ് പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് കംപ്രസർ അല്ലെങ്കിൽ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എന്തെങ്കിലും ഓർമ്മയുണ്ടോ? See, direct mechanical components will be used. Like you are displacing an amount of working fluid from one section to the other using direct application of mechanical components. And in the case of reciprocating categorization, the major mechanical component that comes into action will be a piston. That means the pump or the compressor, which falls in the category of positive displacement, will always have a cylinder within which a reciprocating piston will be acting. So due to this action, reciprocating action of the piston,
An amount of working fluid, let it be air or water, will be displaced from one section to the other. ഓർമ്മ വരുന്നുണ്ടോ ബോയ്സ്? ഹലോ, കേൾക്കുന്നുണ്ടോ പറയുന്നത്? ഓക്കെ, സോ സ്പെസിഫിക്കലി വി ആർ ഡീലിംഗ് വിത്ത് എയർ കംപ്രസേഴ്സ് ഇൻ ദിസ് മൊഡ്യൂൾ. നൗ സിംപ്ലി സേയിങ് ഇറ്റ് ആസ് കംപ്രസേഴ്സ് ഓൾസോ ഇൻഡിക്കേറ്റ്സ് ദാറ്റ് വി ആർ മീനിങ് about air compressors only, because water is an incompressible fluid, alle. So ivda working fluid always will be air, irikum gas irikum working fluid, adana fluidic medium. So for the time being we will be considering that a particular gas as an ideal fluid and that to air, idarikum nammal ipo thalkalam consider cheyan povadu. So basically എന്തായിരുന്നു കംപ്രസർ? കംപ്രസർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? എന്തിനായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്? ഇറ്റ് വാസ് എ ഡിവൈസ് വിച്ച് വി യൂസ് ടു ഇൻക്രീസ് ദ പ്രഷർ ഓഫ് എയർ നോർമലി ഫ്രം ലോ പ്രഷർ ടു ഹൈ പ്രഷർ, അല്ലേ? നൗ ഹൗ ഡസ് ദിസ് ഇൻക്രിമെന്റ് ഇൻ പ്രഷർ ഒക്കേഴ്സ്? With the expense of some amount of energy. That means for the compressor to be working, we have to spend some energy so that the working fluid, which is an ideal fluid, which is air, can be compressed and the pressure of the working fluid can be increased from a lower state to higher state. Angane alle? Hello? ഹലോ, ഓക്കെ. ക്ലാസിഫിക്കേഷൻ ഓഫ് പമ്പ്സ് നിങ്ങൾ ആ ഫിഗർ നോക്കണമെന്നില്ല, അത് ഐ ഹാവ് എക്സ്പ്ലെയിൻഡ് പ്രീവിയസ്ലി ഓൾസോ. നൗ വാട്ട് വെർ ദി യൂസസ് ഓഫ് ദ കംപ്രസർ? ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ബട്ട് സ്റ്റിൽ ടു റിഫ്രഷ് യുവർ മെമ്മറി അബൌട്ട് ദ ടോപ്പിക്സ് ദാറ്റ് വി ഹാവ് ബീൻ ഡിസ്കസിങ്, അതിനുവേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് നമ്മളൊരു ഓവർവ്യൂ എടുക്കുന്നതേ ഉള്ളൂ. സോ ബേസിക്കലി യൂസസ് ഓഫ് കംപ്രസർ എന്തൊക്കെയായിരുന്നു? ജനറൽ യൂസേജ് ഉണ്ടല്ലേ, നമ്മുടെ ഡേ ടു ഡേ പേർപ്പസസ് സെർവ് ചെയ്യുന്ന ഒരുപാട് യൂസസ് ഉണ്ട്. ടയറിൽ കാറ്റ് നിറയ്ക്കുക, അല്ലെ, സ്പ്രേ പെയിന്റിങ് ചെയ്യുക, വർക്ക്ഷോപ്സിൽ യൂസ് ചെയ്യുക, ന്യൂമാറ്റിക് ടൂൾസിൽ, അല്ലെ, ഹൈഡ്രോളിക് ടൂൾസ് ഉണ്ട്, ന്യൂമാറ്റിക് ടൂൾസ് ഉണ്ട്, അതിൽ യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഇഫ് യു ഹാവ് ട്രാവൽഡ് ഇൻ നമ്മളെ കെ എസ് ആർ ടി സിൻ്റെ മറ്റേ ഇതില്ലേ, വോൾവോ ബസ് ഇല്ലേ, അതിൻ്റെയൊക്കെ ഡോർ ഓപ്പൺ ചെയ്യുന്നത്, അത് ദേ ആർ ന്യൂമാറ്റിക് മെക്കാനിസംസ്. ഓട്ടോമാറ്റിക് ഓപ്പണിംഗ് അല്ല, അതെല്ലാം ന്യൂമാറ്റിക് മെക്കാനിസംസ് ആണ്. കേൾക്കുന്നുണ്ടോ പറയുന്നത്? യെസ് സർ. ഓക്കെ, സോ അതിനൊക്കെ വേണ്ടി എന്ത് ചെയ്യും? അതിനും ഈ കംപ്രസേഴ്സ് യൂസ് ചെയ്യാം, അല്ലേ? സോ സി, ഫോർ ഫില്ലിംഗ് ദി എയർ ഇൻ ട്യൂബ് ഓഫ് വെഹിക്കിൾസ്, ഇൻ ഓട്ടോമൊബൈൽ സർവീസ് സ്റ്റേഷൻസ്, ഫോർ സ്പ്രേ പെയിൻറിങ്, ഓപ്പറേറ്റിംഗ് എയർ ബ്രേക്സ്, ദാറ്റ്സ് ഓൾസോ എൻ ഇമ്പോർട്ടൻറ്റ് ആപ്ലിക്കേഷൻ. ദെൻ സൂപ്പർ ചാർജിങ് ഓഫ് ഐസി എഞ്ചിൻസ്, അതെല്ലാം ഇൻഡെപ്ത് വരുന്നതാണ്, അതെല്ലാം വിട്ടേക്ക്. ഓപ്പറേഷൻ ഓഫ് ന്യൂമാറ്റിക് ടൂൾസ് ആൻഡ് ന്യൂമാറ്റിക് മെഷീനറീസ്. നൗ വിൽ ജസ്റ്റ് സി ദി കോമ്പണൻസ് വിത്ത് റെസ്പെക്ട് ടു ആൻ എയർ കംപ്രസർ. കോമ്പണൻസ് ഞാൻ പണ്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡു യു റിമെമ്പർ? ഒരു സിമ്പിൾ ഫിഗർ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കോമ്പണൻസിൻ്റെ, ഓർമ്മിക്കുന്നുണ്ടോ നിങ്ങൾ മേജർ പോർഷൻ, മേജർ കോമ്പണൻസ് എന്തായിരുന്നു എന്നുള്ളത്? Can you recollect what were the major components? Anyone? ആർക്കും ഓർമ്മിക്കാൻ പറ്റുന്നില്ല.
ഈ സൈലൻസ് നിങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണോ ഞാൻ പറയുന്നത്, അതോ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ടാണോ? കേൾക്കുന്നുണ്ടോ പറയുന്നത്? ഓക്കെ, ജസ്റ്റ് ലുക്ക് അറ്റ് എ ഫ്യൂ ഓഫ് ദ ഡെഫിനിഷൻസ്, എ ഫ്യൂ ഡെഫിനിഷൻസ് റിലേറ്റഡ് ടു കംപ്രസേഴ്സ്. അതിൽ ജസ്റ്റ് ടേക്ക് ഡൗൺ ഫ്യൂ നോട്ട്സ് റിഗാർഡിങ് ഫ്രീ എയർ ഡെലിവേർഡ്, എഫ് എ ഡി. കാരണം നമ്മൾ ഇനി നോക്കാനുള്ള ടോപ്പിക്സ് മൾട്ടി സ്റ്റേജ് കംപ്രഷൻ, ഫ്രീ എയർ ഡെലിവേർഡ്, ഈ ടോപ്പിക്സ് ആണ് നോക്കാനുള്ളത്. ബിക്കോസ് വി ഹാവ് കംപ്ലീറ്റഡ് അപ് ടു ഫൈൻഡിങ് ഔട്ട് ദ റിലേഷൻസ് റിലേറ്റഡ് ടു ദ വർക്ക് ഡൺ ബൈ എ റെസിപ്രോക്കേറ്റിംഗ് എയർ കംപ്രസർ വിത്ത് ക്ലിയറൻസ് വോളിയം ആസ് വെൽ ആസ് വിതൗട്ട് ക്ലിയറൻസ് വോളിയം. സോ ക്ലിയറൻസ് വോളിയം എന്താണ്, കംപ്രഷൻ റേഷ്യോ എന്താണ്, ഓൾ ദീസ് തിങ്സ് വി ഹാവ് ഓൾറെഡി കവേർഡ്. അതിൽ തന്നെ നമ്മൾ വർക്ക് ഡണിൻ്റെ എക്സ്പ്രഷൻസ് വി ഹാവ് ഡിറൈവ്ഡ്, ആ ഡെറിവേഷൻസ് ഒക്കെയാണ് അവിടെയാണ് നമ്മൾ നിർത്തിയത്. സോ ഇതിൽ ജസ്റ്റ് നോട്ട് ഡൗൺ ദ ഡെഫിനേഷൻസ് റിലേറ്റഡ് ടു കംപ്രഷൻ റേഷ്യോ, ഫ്രീ എയർ ഡെലിവേർഡ് ആൻഡ് ക്ലിയറൻസ് വോളിയം. ആ ആ ഒരു എന്താ പറയുക ഡെഫിനേഷൻസ് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. കംപ്രഷൻ റേഷ്യോ ഓൾറെഡി യു മൈറ്റ് ഹാവ് കം അക്രോസ് വെൻ യു ഹാവ് സ്റ്റഡീഡ് ഇന്റേർണൽ കംപ്രഷൻ എൻജിൻസ്. അതിൽ എസ് ഐ എഞ്ചിനും സി എ എഞ്ചിനിലും ഡിഫറൻസ്, അല്ലെങ്കിൽ വെൻ യു കമ്പയർ എസ് ഐ എഞ്ചിൻ ആൻഡ് സി ഐ എഞ്ചിൻസ്, കംപ്രഷൻ റേഷ്യോ ബിക്കംസ് എ മേജർ ഫാക്ടർ ഓഫ് കമ്പാരിസൺ. ഏതിലാണ് കൂടുതൽ എന്ന് ഓർമ്മയുണ്ടോ? സി എ എഞ്ചിനിലാണോ എസ് ഐ എഞ്ചിനിലാണോ? ഡു യു റിമെമ്പർ കംപ്രഷൻ റേഷ്യോ? എസ് ഐ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ പെട്രോൾ എഞ്ചിൻ, സി എ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഡീസൽ എഞ്ചിൻ. ഏതിനായിരുന്നു കൂടുതൽ എന്ന് ഓർമ്മയുണ്ടോ? എന്തുകൊണ്ടാണ് ഡീസലിന് കൂടുതൽ? കറക്റ്റ് ആണ്, ഡീസലിനാണ് കൂടുതൽ. എന്തുകൊണ്ടാണ്? ഓർമ്മയുണ്ടോ? ഇതൊക്കെ നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ആൻസേഴ്സ് ആണ്. സിമ്പിൾ ലോജിക്കാണിത്. ആ റേഞ്ച് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് കംപ്രഷൻ റേഷ്യോന്റെ? എത്രയോ ഈസ് ടു എത്രയോ, 14:1 റേഷ്യോയിലൊക്കെയാണ് ബേസിക്കലി ഡീസൽ എഞ്ചിന്റെ കംപ്രഷൻ റേഷ്യോ ഉണ്ടാവുക. വിത്ത് റെസ്പെക്ട് ടു ഓർ വെൻ കമ്പയർ ടു പെട്രോൾ എഞ്ചിൻ, 14:1 ഒക്കെ ആയിരിക്കും ഡീസൽ എഞ്ചിന്റെ. പെട്രോൾ എഞ്ചിന്റെ അറൌണ്ട് ഒരു 9:1 ആ റേഷ്യോയിലൊക്കെ ആയിരിക്കും വരിക. നൗ വൈ ഡസ് ഡീസൽ എഞ്ചിൻ ഓർ കംപ്രഷൻ ഇഗ്നിഷൻ എഞ്ചിൻ ഹാവ് ഹയർ കംപ്രഷൻ റേഷ്യോ? സി എഞ്ചിൻസിന് കംപ്രഷൻ റേഷ്യോ കൂടാനുള്ള റീസൺ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് പറയാം. ബിക്കോസ് സി എ എഞ്ചിൻ നെയ്മെന്റ് എന്താണ്? കംപ്രഷൻ ഇഗ്നിഷൻ ആണ്. ദി ഇഗ്നിഷൻ ഓഫ് ദി ഫ്യുവൽ ഹാപ്പൻസ് ഡ്യൂ ടു കംപ്രഷൻ ആണ് അല്ലെ. സി എ എഞ്ചിന്റെ ഉള്ളിലേക്ക് ഇൻലെറ്റിലേക്ക് അല്ലെങ്കിൽ സക്കിൻ ചെയ്യുന്നത് എന്താണ്? ഇറ്റ് സിംപ്ലി കംപ്രസ്ഡ് എയർ. കംപ്രസ്ഡ് എയർ ആണ് സി എ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് സപ്ലൈ ചെയ്യപ്പെടുന്നത് അല്ലെ. അപ്പാർട്ട് ഫ്രം ഓർ അൺലൈക്ക് എസ് ഐ എഞ്ചിൻസ്, സി എ എഞ്ചിൻ ഹാസ് ഓൺലി എ ഫ്യുവൽ ഇഞ്ചക്ടർ. എസ് ഐ എഞ്ചിനിൽ ഒരു സ്പാർക്ക് പ്ലഗ് ആയിരിക്കും, ബട്ട് സി എ എഞ്ചിനിൽ യു ഹാവ് ഓൺലി എ ഫ്യുവൽ ഇഞ്ചക്ടർ. അതിലൂടെയാണ് ഫ്യുവൽ, അറ്റമൈസ്ഡ് ഫ്യുവൽ സ്പ്രേ ചെയ്യുന്നത്. സോ ഇൻടേക്ക് സ്ട്രോക്കിൽ അല്ലെങ്കിൽ ഇൻലെറ്റ് സ്ട്രോക്കിൽ കംപ്രസ്ഡ് എയർ മാത്രമാണ് സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഓൾറെഡി സക്കിൻ ചെയ്യുന്നത് കംപ്രസ്ഡ് എയർ ആണ്. ആൻഡ് ഡ്യൂ ടു ദ ആക്ഷൻ ഓഫ് ദ പിസ്റ്റൺ ഇൻ ദ സിലിണ്ടർ, വാട്ട് ഹാപ്പൻസ് ടു ദിസ് കംപ്രസ്ഡ് എയർ സ്ട്രോക്ക്, അതായത് കംപ്രഷൻ സ്ട്രോക്കിൽ ഇറ്റ് ഗെറ്റ്സ് കംപ്രസ്ഡ് മോർ, കൂടുതൽ കംപ്രസ് ആവും ഇത്.
And this additional compression leads to what? അതിൻ്റെ ഉള്ളിലെ അറ്റ്മോസ്ഫിയർ ഇഗ്നിഷൻ, അതായത് സെൽഫ് ഇഗ്നിഷൻ ടെമ്പറേച്ചർ, അതായത് ഈ ഡീസൽ ഫ്യൂവലിൻ്റെ സെൽഫ് ഇഗ്നിഷൻ ടെമ്പറേച്ചറിനെക്കാട്ടിയും കൂടുതലാവും. സോ ആസ് സൂൺ ആസ് ദ കംപ്രഷൻ സ്ട്രോക്ക് എൻഡ്സ് അല്ലെങ്കിൽ ടുവേർഡ്സ് ദി എൻഡ് ഓഫ് കംപ്രഷൻ സ്ട്രോക്ക് വാട്ട് ഹാപ്പൻസ്? ഫ്യൂവൽ ഇഞ്ചക്ടർ സ്പ്രേസ് ആറ്റമൈസ്ഡ് ഡീസൽ ഫ്യൂവൽ ഇൻ ടു ദ സിലിണ്ടർ. സോ ഓൾറെഡി സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഇപ്പം എന്താ ഉള്ളത്? ടെമ്പറേച്ചർ ഡീസൽ എന്ന ഫ്യൂവല് കത്താനുള്ള സെൽഫ് ഇഗ്നിഷൻ ടെമ്പറേച്ചറിനെക്കാട്ടിയും കൂടുതൽ ടെമ്പറേച്ചർ ആ സിലിണ്ടറിനുള്ള ഓൾറെഡി ഉണ്ട്. സോ ആസ് സൂൺ ആസ് ദ ഫ്യൂവൽ ഗെറ്റ്സ് ഇഞ്ചക്റ്റഡ് ഓർ സ്പ്രേഡ് ഇൻ ടു ദ സിലിണ്ടർ ഇറ്റ് കമ്പസ്, അത് കത്താൻ തുടങ്ങും അല്ലെ, എക്സ്പ്ലോഡ്സ് ഓർ ഫ്ലെയിംസ്. മനസ്സിലാവുന്നുണ്ടോ? സോ ഇൻ ഓർഡർ ടു വാട്ട്? കൺവേർട്ട് ദ നോർമൽ ടെമ്പറേച്ചർ ഇൻ ദ എഞ്ചിൻ സിലിണ്ടർ ടു ദ ടെമ്പറേച്ചർ ബിയോണ്ട് ഓർ മോർ ദാൻ ദ സെൽഫ് ഇഗ്നിഷൻ ടെമ്പറേച്ചർ ഓഫ് ഡീസൽ ഫ്യൂവൽ. ഈ കംപ്രഷൻ നടക്കേണ്ടത് കൂടുതലായിരിക്കണം ഡീസൽ എഞ്ചിനിൽ, അതുകൊണ്ടാണ് കംപ്രഷൻ റേഷ്യോ എപ്പോഴും കൂടുതൽ. ഇത് വളരെ സിമ്പിൾ ലോജിക്കാണ്, യു ഹാവ് ടു ഓൾവേസ് കീപ് ഇൻ മൈൻഡ്. ബിക്കോസ് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ദീസ് ആർ വെരി കോമൺ ക്വസ്റ്റ്യൻസ് ദാറ്റ് യു വിൽ കം അക്രോസ് ഇൻ എ വൈവ എക്സാമിനേഷൻ റിലേറ്റഡ് ടു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. നിങ്ങൾ എസിക്സിൽ നിങ്ങൾക്ക് ഇപ്പം കോംപ്രഹെൻസീവ് വൈവ എന്ന് പറഞ്ഞ പേപ്പർ ഉണ്ട്, അതിലൊക്കെ സിംപ്ലി നിങ്ങൾ ഓറൽ വൈവയാണ് അറ്റൻഡ് ചെയ്യേണ്ടി വരിക ഇന്റേണലിൽ. ആസ് വെൽ ആസ് നിങ്ങൾ ഇഫ് യു ആർ ഫേസിങ് ആൻ ഇന്റർവ്യൂ വിത്ത് റെസ്പെക്ട് ടു എനി പോസ്റ്റ് റിലേറ്റഡ് ടു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇതൊക്കെ വളരെ കോമൺ ക്വസ്റ്റ്യൻസ് ആണ്. കംപ്രഷൻ റേഷ്യോ എന്താണ്? വാട്ട് ഈസ് ദ ന്യൂമറിക്കൽ വാല്യൂ ഫോർ കംപ്രഷൻ റേഷ്യോ ഫോർ എ സി എ എഞ്ചിൻ ഓർ എൻ എസ് എ എഞ്ചിൻ? എന്തുകൊണ്ടാണ് സി എ എഞ്ചിന് കംപ്രഷൻ റേഷ്യോ കൂടുതൽ എന്നുള്ളത് അതെപ്പോഴും ഇത് ലോജിക്കലായിട്ട് ആലോചിച്ച് ആൻസർ പറയേണ്ടതാണ്. ഇതാണ് ഇതിന്റെ സിമ്പിൾ ലോജിക്, ആണ് യു ഹാവ് ടു ഓൾവേസ് കീപ് ദിസ് ഇൻ മൈൻഡ്. ഓക്കെ, നൗ ഇതിന്റെ കൂടെ തന്നെ ടേക്ക് ഡൗൺ ദ ഡെഫിനിഷൻസ് ഫോർ എഫിഷ്യൻസീസ്. ആ എഫിഷ്യൻസിന്റെ ഡെഫിനിഷനും കൂടി ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചോ ഫോർ ദി കംപ്രസർ. ഓൾറെഡി വി ഹാവ് ഡൺ ഓർ ഡിറൈവ്ഡ് ദ എക്സ്പ്രഷൻസ് ഫോർ എഫിഷ്യൻസീസ്, ബട്ട് ജസ്റ്റ് ടേക്ക് ഡൗൺ ദാറ്റ് ഡെഫിനിഷൻ. സി ഇതിന്റെ കംപ്ലീറ്റ് ഡെറിവേഷൻസ് നമ്മൾ ഫസ്റ്റ് സെക്ഷൻ, അതായത് റെസിപ്രോക്കേറ്റിംഗ് ഡെറിവേഷൻസ് കംപ്ലീറ്റ് നമ്മൾ ചെയ്തതാണ്. അതുകൊണ്ട് റിമൈനിങ് പാർട്ട് ഈസ് മൾട്ടി സ്റ്റേജ് കംപ്രഷൻ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ബ്രഷപ്പ് ആണ് ഇത്, കാരണം ഒറ്റയടിക്ക് മൾട്ടി സ്റ്റേജ് കംപ്രഷൻ എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് കാര്യമില്ല. ബിക്കോസ് ദ റിലേഷൻസ് ദാറ്റ് കംസ് വിത്തിൻ മൾട്ടി സ്റ്റേജ് കംപ്രഷൻ ഓൾസോ ഈസ് ദ കണ്ടിന്യൂഷൻ ഓഫ് ദ റിലേഷൻസ് ദാറ്റ് യു ഹാവ് ഓൾറെഡി സ്റ്റഡീഡ് ഫോർ സിംഗിൾ സ്റ്റേജ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസേഴ്സ്. ജസ്റ്റ് ടേക്ക് ഡൗൺ ദ ഡെഫിനിഷൻസ് ഫോർ വോളിയമെട്രിക് എഫിഷ്യൻസി, ഐസോതെർമൽ, മെക്കാനിക്കൽ ആൻഡ് ഓവറോൾ, ഇതെല്ലാം ന്യൂമറിക്കലി ചോദിക്കുന്നതാണ്. നിങ്ങൾ എഴുതിയെടുക്കുന്നുണ്ടോ? ഓക്കെ, ജസ്റ്റ് ഇനി ഒന്ന് ഞാനൊന്ന് ഡീറ്റെയിൽഡ് കോമ്പണൻസ് ഓഫ് കംപ്രസർ അതും കൂടി ഒന്ന് കാണിക്കാം. സിമ്പിൾ ഫിഗേഴ്സും ഡയറക്ട് ഡെഫിനിഷൻസ് എല്ലാം നമ്മൾ നോട്ട് ചെയ്തതാണ്, ബട്ട് സ്റ്റിൽ അതിൻ്റെ കോമ്പണൻസിൻ്റെ ഒരു ഡീറ്റെയിലും കൂടി ഒന്ന് നോക്കാം. ഈ എയർ കംപ്രസേഴ്സ് നിങ്ങളെ പ്രൊഡക്ഷൻ ലാബിൻ്റെ ഉള്ളിലുണ്ട്,
അത് നിങ്ങൾക്ക് ഇനി റെഗുലർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാബ് ഉണ്ടാകുമ്പോൾ ഞാൻ ഐ വിൽ ടേക്ക് യു ടു ദ ലാബ് ആൻഡ് ഷോ യു. ഏകദേശം ഇതേപോലെ തന്നെ ഉണ്ടാവുക, ഇതേ സെയിം ഫിഗർ. ഈ സ്റ്റോറേജ് ടാങ്ക് മുതൽ അങ്ങോട്ടേക്ക് ഉള്ള നിങ്ങളെ ചെക്ക് വാൾവ്, കംപ്രസ്ഡ് എയർ സപ്ലൈ, അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ ജസ്റ്റ് മേജർ കോമ്പണൻസ് നോക്കിയാൽ മതി. സി ലുക്ക് അറ്റ് ദ സിലിണ്ടർ, സിലിണ്ടറിൻ്റെ ഉള്ളിലെ പിസ്റ്റൺ നോക്കുക, ഇൻലെറ്റ് പോർട്ട്, എയർ ഫിൽട്ടർ, ഡിസ്ചാർജ് പോർട്ട്, ഡിസ്ചാർജ് വാൾവ്, ഈ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കുക. This is specifically a single stage air compressor. Basically, if you have air at 1 bar pressure, അതിന് നിങ്ങൾക്ക് ഒരു 3 bars ലേക്കല്ല കൺവേർട്ട് ചെയ്യണം വിചാരിക്കുക, 3, 3.5, 4 bar ലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ സിംഗിൾ സ്റ്റേജ് എയർ കംപ്രഷൻ ഇസ് എയർ കംപ്രസർ ഇസ് ഓൺ സ്യൂട്ടബിൾ. ബട്ട് ഇഫ് യു വാണ്ട് ടു ഇൻക്രീസ് ദ പ്രഷർ ടു എ മച്ച് ഹയർ ലെവൽ, ഒരു കുറച്ച് ലാർജ് ഡിഫറൻസ് വരുന്നത്, അതായത് 1 bar പ്രഷറുള്ള എയറിന് നിങ്ങൾക്ക് ഒരു 5 bars, 6 bars, 7 bars ലേക്കൊക്കെ ആക്കണമെങ്കിൽ ബെനിഫിഷ്യൽ ആകുന്നത് റാദർ ദാൻ യൂസിങ് എ സിംഗിൾ സ്റ്റേജ് എയർ കംപ്രസർ, അവിടെയാണ് ഈ മൾട്ടി സ്റ്റേജ് എയർ കംപ്രസറിൻ്റെ യൂസേജ് കുറച്ചും കൂടി വരിക. അതെന്താണെന്നുള്ള വിൽ ഡിസ്കസ്. ജസ്റ്റ് ലുക്ക് അറ്റ് ദ പാർട്സ്, ബേസിക് പാർട്സ് എന്താണെന്നുള്ള ജസ്റ്റ് ഒന്ന് നോക്കുക. അതിൻ്റെ ഫിഗേഴ്സ് നിങ്ങൾ വരച്ചിട്ടുണ്ടാവും സ്റ്റിൽ. സിമ്പിൾ ഫിഗേഴ്സ് ആണ്. ഓക്കെ, സിംഗിൾ ആക്ടിങ് റെസി കംപ്രസർ. ഓക്കെ, ഇറ്റ്സ് എ കംപ്രസർ ദാറ്റ് ഹാസ് 1 discharge പെർ റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ്. ഡബിൾ ആക്ടിങ് ആണെങ്കിലോ ഇറ്റ്സ് എ കംപ്രസർ ദാറ്റ് കംപ്ലീറ്റ്സ് 2 discharge strokes പെർ റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ്. ഇനി മൾട്ടി സ്റ്റേജിംഗ് ആണെങ്കിലോ മേജർ അഡ്വാൻറ്റേജ് വോളിമെട്രിക് എഫിഷ്യൻസിയിൽ ലാർജ് ഇൻക്രിമെൻ്റ് കിട്ടും, ലോസസ് വളരെ കുറവായിരിക്കും. അതായത് 2 major advantages എവിഡൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന 2 major advantages അതാണ്. വേറൊരു ഡീറ്റെയിൽഡ് ഫിഗർ ആണ്. ലാബിലൊക്കെ ഉള്ള കംപ്രസർ എക്സാക്ട്ലി ഇതേപോലെ ഉണ്ടാവുക. വെറുതെ ഒന്ന് നോട്ട് ഓൺ ചെയ്ത് ഒന്ന് നോക്കി വെച്ചോ എന്തൊക്കെയാ പാർട്സ് എന്നുള്ളത്. ഇതൊരു 2 stage റെസിപ്രോക്കേറ്റിംഗ് എയർ കംപ്രസറിന്റെ ഫിഗറാ കാണുന്നത്. ടു സിലിണ്ടേഴ്സ് ആർ ദേർ.
ഡ്രൈവിംഗ് മോട്ടോറിൻ്റെ ഭാഗം ഏതാണ്, കംപ്രസറിൻ്റെ ഭാഗം ഏതാണെന്നാണ് ഈ കാണിച്ചിട്ടുള്ളത്. സി ലുക്ക് അറ്റ് ദ പി വി ഡയഗ്രാം. പി വി ഡയഗ്രാം നമ്മൾ ഓൾറെഡി വരച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ത്രീ പ്രോസസ്സസ് നമ്മൾ അസ്യൂം ചെയ്യുന്നുണ്ട്, ഐസോ തെർമൽ, എഡിയാബാറ്റിക്, പോളിട്രോപിക്. മൂന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഏതിലാണ് വർക്ക്, ആക്ച്വൽ വർക്ക് ഡൺ കുറവ് അല്ലെങ്കിൽ വർക്ക് സ്പെൻഡ് ചെയ്യുന്നത്. കാരണം ഇതൊരു കംപ്രസറാണ്. സോ കംപ്രസർ എന്ന് പറഞ്ഞാൽ എന്താ, വർക്ക് അബ്സോർബ് ചെയ്യുന്നതാണ്. വർക്ക് ഈസ് ഡൺ ഓൺ ദി വർക്കിംഗ് ഫ്ലൂയിഡ് ആണ്. അത് ഓൾവേസ് യു ഹാവ് ടു കീപ് ഇൻ മൈൻഡ്. ഇത് കംപ്രസറാണ്. സോ വർക്ക് ഈസ് ഡൺ ഓൺ ദ വർക്കിംഗ് ഫ്ലൂയിഡ് ആണ്. പി വി ഡയഗ്രാമിൽ ഒന്ന് നോക്കി, ഇതെല്ലാം ജസ്റ്റ് ഒരു ബ്രഷപ്പ് ആണ്, ഇതെല്ലാം നമ്മൾ കവർ ചെയ്തതാണ്. കംപ്രഷന്റെ ത്രീ സ്റ്റേജസ് ആണ് പോളിട്രോപിക്, എഡിയാബാറ്റിക് ആൻഡ് ഐസോതെർമൽ. ലുക്ക് അറ്റ് ദി ഇക്വേഷൻസ്. പി വി റേസ് ടു എൻ ഈക്വൽ ടു സി, എഡിയാബാറ്റിക് പി വി റേസ് ടു ടി ഈക്വൽ ടു സി, ഐസോതെർമൽ പി വി ഈസ് ഈക്വൽ ടു സി. കംപ്രസർ വിത്തൗട്ട് ക്ലിയറൻസ് വോളിയം. ലുക്ക് അറ്റ് ദ പി വി ഡയഗ്രാം. വൺ ടു ടു ദാറ്റ് ഈസ് എ കംപ്രഷൻ പ്രോസസ്. അത് ത്രീ സ്റ്റേജസ്ലി ഡിവൈഡ് ചെയ്ത്, അല്ലെങ്കിൽ ത്രീ അസംപ്ഷൻസ് ക്യാൻ ബി മെയ്ഡ്, ഐദർ ഹാപ്പണിംഗ് വയ എ പോളിട്രോപിക് പ്രോസസ്, എഡിയാബാറ്റിക് പ്രോസസ് ഓർ എൻ ഐസോതെർമൽ പ്രോസസ്. അതാണ് വൺ ടു ടു എന്നുള്ളത്. വൺ ടു ടു ഡാഷ് ആൻഡ് വൺ ടു ടു ഡബിൾ ഡാഷ് എന്ന് കാണിച്ചിട്ടുള്ളത്. സി ഇൻഡക്ഷൻ സ്ട്രോക്ക് അല്ലെങ്കിൽ ഇൻലെറ്റ് സ്ട്രോക്ക്, കംപ്രഷൻ സ്ട്രോക്ക് ആൻഡ് ഡെലിവറി സ്ട്രോക്ക്, ത്രീ സ്ട്രോക്സ് ആണ്. അതിൻ്റെ എക്സ്പ്രഷൻസ് നോക്കാം. ഡി ടു എ, ദാറ്റ് ഇസ് എ ഇൻലെറ്റ് ഓർ ഇൻഡക്ഷൻ സ്ട്രോക്ക് ഓർ സക്ഷൻ സ്ട്രോക്ക്. എ ടു ബി ഇസ് ദി കംപ്രഷൻ. ദെൻ ബി ടു സി ഈസ് ദി ഡെലിവറി സ്ട്രോക്ക്. സി ഇൻഡക്ഷൻ സ്ട്രോക്കിൽ ഇനീഷ്യലി അറ്റ്മോസ്ഫിയറിക് എയർ ആണ്. ദാറ്റ് മീൻസ് യു ഹാവ് എ സ്റ്റേറ്റ് ഓഫ് എയർ ഓർ വർക്കിംഗ് ഫ്ലൂയിഡ് വിച്ച് ക്യാൻ ബി ഡിസ്ക്രൈബ്ഡ് ബൈ ദ സ്റ്റേറ്റ് പ്രോപ്പർട്ടീസ്. അതായത് അവിടെയുള്ള പ്രഷർ പി വണ്ണും ടെമ്പറേച്ചർ ടി വണ്ണും, ദോസ് ആർ ദ പ്രോപ്പർട്ടീസ് ദാറ്റ് ഡിഫൈൻ ദ സ്റ്റേറ്റ്. അവിടുന്ന് ആഫ്റ്റർ കംപ്രഷൻ സ്ട്രോക്ക്, സി പി വി റേസ് ടു എൻ ഈക്വൽ ടു കോൺസ്റ്റന്റ്, അതായത് ഒരു പോളിട്രോപിക് പ്രോസസ് ആണ് കൺസിഡർ ചെയ്യേണ്ടത്, ചെയ്തിട്ടുള്ളത്. നമ്മൾ വയൽ എക്സ്പ്ലനേഷൻ പോളിട്രോപിക് പ്രോസസ്സ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. അതിൻ്റെ റീസൺ എന്താണെന്നും ഡെറിവേഷനും കാര്യങ്ങളെല്ലാം ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ ആഫ്റ്റർ കംപ്രഷൻ ലുക്ക് അറ്റ് ദ ചേഞ്ച് ഇൻ ദ തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ്. അതായത് പ്രഷറിൻ്റെയും ടെമ്പറേച്ചറിൻ്റെയും ചേഞ്ച് നോക്കുക. പി വൺ ടു പി ടു, ദാറ്റ്സ് ദ ഇൻക്രിമെൻ്റ് ഇൻ പ്രഷർ, ആൻഡ് ദ ടെമ്പറേച്ചർ ഓൾസോ ഗെറ്റ്സ് ഇൻക്രീസ് ടി വൺ ടു ടി ടു. വാട്ട് ഹാപ്പൻസ് ടു ദ വോളിയം? ഈ സമയത്ത് വോളിയം എന്താ സംഭവിക്കുക? What happens to the volume? അട വോളത്തിന് എന്താ സംഭവിക്കുക? വോളത്തിന് എന്തെങ്കിലും സംഭവിക്കുവോ? എല്ലാരും പോയാ? ഹലോ ഹലോ, യെസ് സർ. ഞാൻ ചോദിച്ച കേട്ടിന, വോളിത്തിന് എന്താ സംഭവിക്കുവാന്ന്? വോളിത്തിന് എന്താ സംഭവിക്കുവാന്ന് ഞാൻ ചോദിച്ച കേട്ടിരുന്നോ? യെസ് സർ. എന്താ സംഭവിക്കുക? വല്ലതും സംഭവിക്കുവോ അതോ വെറുതെ ഇരിക്കുവോ? സർ കംപ്രഷൻ നടക്കുമ്പോഴല്ലേ?
Adhe, stages 1 to 2, what happens? Or process B to, sorry, A to B. അവിടെ എന്താ സംഭവിക്കുമെന്നാണ് ഞാൻ ചോദിച്ചത്. കുറയും. കുറയല്ല ചെയ്യാ. സി പ്രോപ്പർട്ടീസ് ദാറ്റ് ഡിസ്ക്രൈബ് എ സ്റ്റേറ്റ്, അതിനെയാണ് നമ്മൾ പി വി ടി കൊണ്ട് അസൈൻ ചെയ്യുന്നത്. അല്ലെ, നിങ്ങൾ പണ്ട് തെർമോഡൈനാമിക്സിൽ പഠിച്ച കാര്യമാണ് പി വി ടി ഡയഗ്രാംസ് ആണ് ഇഷ്ടം പോലെ നിങ്ങൾ വരക്കുന്നത് അല്ലേ. സോ ഇതൊരു കംപ്രസർ ആണ്. കംപ്രസർ എന്ന് പറഞ്ഞാൽ വാട്ട് ഹാപ്പൻസ്, കംപ്രഷൻ ആണ്. കംപ്രഷൻ, ഒരു സാധനം കംപ്രസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എസ്പെഷ്യലി കംപ്രസ്ഡ് കംപ്രസിബിൾ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് ആണ്. അത് കംപ്രസ് ചെയ്യപ്പെട്ട് എന്താ സംഭവിക്കുന്നത്? നാച്ചുറലി ദ വോളിയം വിൽ ഗെറ്റ് ഡിക്രീസ്ഡ് അല്ലെ. അത് തന്നെയല്ല പി വി ഡയഗ്രാമിലെ ഗ്രാഫിൽ കാണുന്നത്. സോ അറ്റ്മോസ്ഫിയറിക് പ്രഷറായ P1 T1 ആഫ്റ്റർ കംപ്രഷൻ വാട്ട് ഹാപ്പൻസ്? ദോസ് പ്രോപ്പർട്ടീസ് ഗെറ്റ്സ് ഇൻക്രീസ്ഡ് അല്ലേ. ഓക്കെ, ബട്ട് വാട്ട് ഹാപ്പൻസ് ടു ദ വോളിയം? അതേ സമയത്ത് വോളിയത്തിന് എന്ത് സംഭവിക്കും? വോളിയം കുറയും. ഓക്കെ, ഇതിനെ നമ്മൾ ഒരു കംപ്രസറിന്റെ ഇൻഡിക്കേറ്റർ ഡയഗ്രം എന്നാ പറയാ. നമ്മൾ ഇതിനു പിന്നെ പമ്പിന്റെ കേസിലാണ് ഇൻഡിക്കേറ്റർ ഡയഗ്രം എന്ന ടേം യൂസ് ചെയ്തിട്ട് ഫിഗേഴ്സ് പഠിച്ചിട്ടുള്ളത്. ആക്സിൽ ഇൻഡിക്കേറ്റർ ഡയഗ്രം ഉണ്ട്, ഐഡിയ